ഹായ് ഓൾ, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ എക്സ്പെക്റ്റഡ് സിലബസ് ആണ്. PSC ഇതുവരെ ഫൈനൽ സിലബസ് പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ടെനേറ്റീവ് സിലബസ് ഡിസ്കഷനാണ് ഈ സെഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മെയിൻലി ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സിലബസിൽ 5 ടോപ്പിക്സ് ആണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് ആൻഡ് ഡയറി സയൻസ്. ഫസ്റ്റ് ഓഫ് ഓൾ ഫിസിക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫിസിക്സിൽ വരുന്നത് ഇൻട്രൊഡക്ഷൻ ഓഫ് മെഷർമെൻറ്റ്, ഡിസ്ക്രിപ്ഷൻ ഓഫ് മോഷൻ ഇൻ 1 dimension, ദെൻ മോഷൻ ഇൻ 2 and 3 dimension, ലോസ് ഓഫ് മോഷൻ, പ്രിൻസിപ്പിൾസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, സോളിഡ്സ് ആൻഡ് സെമി കണ്ടക്ടർ ഡിവൈസസ്, അറ്റോമിക് ന്യൂക്ലിയസ്, ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ ആൻഡ് റേഡിയേഷൻസ്, ഒപ്റ്റിക്സ്, ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്, ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആൻഡ് മാഗ്നറ്റിക് കറണ്ട്, then magnetic effect of current and magnetism, current electricity, electrostatics, waves, oscillations, heat and thermodynamics, mechanics of solids and fluids, gravitation, motion of system of particles and rigid body, work, energy and power. ദെൻ അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കെമിസ്ട്രിയുടെ സിലബസ് ആണ്. ദെൻ അതിൽ മെയിനായിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് എന്ന് പറയുന്നത് അറ്റോമിക് സ്ട്രക്ചർ, ബോണ്ടിങ് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ, സൊല്യൂഷൻസ്, റിഡോക്സ് റിയാക്ഷൻസ് ആൻഡ് ഇലക്ട്രോ കെമിസ്ട്രി, കോർഡിനേഷൻ, കോമ്പൗണ്ട്സ് ആൻഡ് ഓർഗാനോമെറ്റാലിക്സ്, ബേസിക് പ്രിൻസിപ്പിൾസ്, പ്യൂരിഫിക്കേഷൻ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സ്, സ്റ്റീരിയോകെമിസ്ട്രി, ഓർഗാനിക് കോമ്പൗണ്ട്സ് വിത്ത് ഫങ്ഷണൽ ഗ്രൂപ്പ്സ് കണ്ടെയ്നിങ് ഹാലജൻസ്, polymers and biomolecules, environmental chemistry and chemistry in everyday life, then organic compounds with functional group containing nitrogen, organic compounds with functional group containing oxygens, hydrocarbons, organic reaction mechanism, surface chemistry, chemical kinetics, chemical equilibrium, periodic properties of elements and hydrogen, states of matter. അടുത്തത് ബയോളജിയുടെ സിലബസ് ആണ്. അതിൽ ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ, സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഓഫ് ദ ബോഡി, ഇക്കോളജി ആൻഡ് എൻവിറോൺമെൻറ്റ്, പ്ലാന്റ് കിങ്ഡം, റീപ്രൊഡക്ഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ഇൻ അനിമൽസ്, അനിമൽ കിങ്ഡം, റീപ്രൊഡക്ഷൻ, ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്, ഡൈവേഴ്സിറ്റി ഇൻ ദ ലിവിംഗ് വേൾഡ്, ഫിസിയോളജി ഓഫ് അനിമൽസ്, ഒറിജിൻ ആൻഡ് ഇവല്യൂഷൻ ഓഫ് ലൈഫ്, ഫിസിയോളജി ഓഫ് പ്ലാന്റ്സ്, ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ, ജെനറ്റിക്സ്, ബയോടെക്നോളജി, സെൽ ആൻഡ് സെൽ ഡിവിഷൻ. ദെൻ മാത്സ് സിലബസ് ആണ്. സെറ്റ്സ്, റിലേഷൻ ആൻഡ് ഫങ്ഷൻ, കോംപ്ലക്സ് നമ്പേഴ്സ്, ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ്, സീക്വൻസ് ആൻഡ് സീരീസ്, permutation, combination, binomial theorem and mathematical induction, then matrices, determinants, linear inequation, mathematical logic and Boolean algebra, trigonometric functions and inverse trigonometric functions, Cartesian system of rectangle coordinates, lines and family of lines, circle and family of circle, conic section, vector, 3-dimensional geometry, statistics and probability, function, limit and continuity, differentiation, application of derivatives, indefinite integrals, definite integrals, differential equations. നമ്മൾ ഇതുവരെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സിൻ്റെ സിലബസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ +1 +2 ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ്. ദെൻ ഡയറി സയൻസ് ആണ്. ഡയറി സയൻസിൽ ഡയറി ഫാം മാനേജ്മെൻറ്റ്, അതിൽ ഇൻട്രൊഡക്ഷൻ ടു ഡയറിങ്, ഡിസൈൻ ആൻഡ് കൺസ്ട്രക്ഷൻ ഓഫ് കാറ്റിൽ ഷെഡ് of site for a dairy farm, dairy cattle physiology, digestive system, dairy cattle management, handling of animals, feeds and feedings, then milk production, processing and quality control. അതിൽ lactation, milk, fluid milk processing standards, milk products and quality assurance, then dairy business management and entrepreneurship. അതിൽ introduction to dairy extension, dairy cooperative management, packaging of milk and milk products, മാർക്കറ്റിംഗ് ഓഫ് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ്, ഡയറി ഇക്കണോമിക്സ്. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സിലബസ് എന്ന് പറയുന്ന ടെനേറ്റീവ് സിലബസ് ആണ്. വൺസ് PSC ഇതിൻ്റെ ഫൈനൽ സിലബസ് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ദെൻ ഈ കോഴ്സിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് അറിയാൻ ടെക് PSCയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ദെൻ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഫർദർ വീഡിയോസ് കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.